ഹലോ വ്യൂവേഴ്സ്, നമുക്ക് ഇന്ന് ഇടിച്ചക്കൊണ്ട് തോരൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. പാലക്കാട് ഈ ഇടിച്ചക്കൊണ്ട് തോരന് എന്താണ് പറയുകയെന്ന് വെച്ചാൽ പൊടുത്തുകൽ എന്നാണ് പറയുക. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനുമുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി എന്നാൽ വെച്ചു കേട്ടോ, പകുതിയാണത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, 1 വെളുത്തുള്ളിയുടെ അല്ലി വെളുത്തുള്ളി, നിങ്ങൾക്ക് അതിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ ജീരകം 1 കാൽ സ്പൂണ്, 2 ചെറിയ ഉള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കടുക് വറുക്കാനായിട്ട് 2 കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക്, ഉഴുന്നും പരിപ്പ് 1 കാൽ സ്പൂണ്, കടുക് 1 കാൽ സ്പൂണ്. ഇത്ര സാധനമാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ ഇടിച്ചക്കയൊന്ന് കഷ്ണം നുറുക്കിയെടുക്കണം. ഇടിച്ചക്ക നമുക്ക് കഷ്ണം നുറുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കത്തി എടുക്കുമ്പോൾ നമ്മൾ ഈ കത്തിയിൽ കുറച്ച് എണ്ണ വരട്ടി കൊടുക്കണം. കാരണം ഇടിച്ചക്ക നല്ല മുളഞ്ഞുണ്ടാവില്ലേ, അപ്പോൾ കത്തിയിൽ മുളഞ്ഞാകുമ്പോൾ ഭയങ്കര ഇതായിരിക്കും. കയ്യിലും കുറച്ച് എണ്ണ വരട്ടിയെടുക്കുക. ഇനി ഇത് നമുക്ക് നുറുക്കിയെടുക്കാം. ഇതേമാതിരി നമ്മളിത് കഷ്ണം നുറുക്കിയെടുക്കണം. ഇതേമാതിരി ഞാൻ ബാക്കിയുള്ളതും കൂടി ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതേമാതിരി കഷ്ണം നുറുക്കിയെടുത്ത് കഴിഞ്ഞ് ഇനി നമുക്കത് ഒരു കുക്കറിൽ അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഇത് കഷ്ണം നുറുക്കിയിട്ട് കഴുകി എടുത്തു കേട്ടോ. അപ്പോൾ കുക്കറിൽ 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കഷ്ണം ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വന്നാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ 1 വിസിലും ലോ ഫ്ലെയിമിൽ 1 വിസിലും കൂടി വന്നാൽ മതി. അപ്പോഴേക്കും ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാം. നാളികേരവും പച്ചമുളകും ജീരകവും ചെറിയ ഉള്ളിയും കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ 2 വിസിൽ വന്ന് നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇടിച്ചക്ക വെന്തിട്ടുണ്ട് നല്ലപോലെ. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇതിലത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. ഒന്നെല്ലാം നമുക്ക് കയ്യിലോണ്ട് ഇതേമാതിരി ഒന്ന് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ കയ്യിലോണ്ട് ഇതെല്ലാം ഉടച്ചെടുത്ത് കഴിഞ്ഞു. കണ്ടില്ലേ, അതേമാതിരി എല്ലാം നല്ലപോലെ ഉടച്ചെടുത്ത് കഴിഞ്ഞു. ഇല്ലെങ്കിൽ കയ്യിലോണ്ട് ഇങ്ങനെ ഉടച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് തണുത്തിട്ട് കയ്യിലെടുത്തിട്ട് ഇതേമാതിരി ഒന്ന് ഉടച്ചെടുത്താലും മതി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളകും ഉഴുന്ന പരിപ്പും ഇട്ട് കൊടുക്കാം. കരിയേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ നാളികേരം ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിനി തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇടിച്ചക്ക തോരൻ റെഡിയായി. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. താങ്ക് യു.